ഇനി ഒരു അസുഖം കോഫ് നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ അസുഖങ്ങൾക്ക് വേണ്ടി ചുമ വന്നു കഴിഞ്ഞാൽ മരുന്ന് പിടിക്കാൻ ചെല്ലുമ്പോൾ കഫ് സിറപ്പുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുക. കഫ് സിറപ്പാണോ? അല്ല, അതിനെ പറയുന്നത് കോഫ് എന്നാണ്, കോഫ് സിറപ്പ്. അപ്പോൾ കോഫ് സിറപ്പ്, അപ്പോൾ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഒരു കോഫിനെ പറ്റിയാണ്. അതായത് നമുക്ക് 3-4 തരത്തിലുള്ള കോഫുണ്ട്. വൂപ്പിംഗ് കോഫ് എന്ന് പറഞ്ഞ നിലങ്കാരി ചുമയെന്ന് നമ്മൾ പറയും. പിന്നെ ചിലപ്പോൾ നമ്മൾ പറയുന്നത് ബൗട്ട് ഓഫ് കോഫ്, തീർത്താതെയുള്ള ചുമയുണ്ട്. ബൗട്ട് ഓഫ് കോഫ്. വേറൊരു ചുമയുണ്ട്, അതിന് എംബാരസ്ഡ് കോഫ്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില ആൾക്കാർ എന്ന് പറയും, അതായത് അവർക്ക് കേട്ട് മതിയായി എന്നുള്ള അതിനാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് ചേർച്ച്യാർഡ് കോഫ്. എല്ലാവരും മരിക്കുന്നതിന് മുമ്പ്, മരണത്തിന് മുമ്പ് ഒരു ചുമക്കും. അതിനെ പറയുന്നത് ചേർച്ച്യാർഡ് കോഫ് എന്ന് പറഞ്ഞാൽ സിമിട്രിയിലേക്ക് പോകാനായിട്ടുള്ള കോഫാണ് ചേർച്ച്യാർഡ് കോഫ്. ഗ്രേറ്റ്.